ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അൺബോക്സ് ചെയ്യുന്ന ഒരു ഹെഡ്സെറ്റാണ്. ഒരു 399 രൂപേൻ്റെ ഒരു ഹെഡ്സെറ്റാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണത്. ബോട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹെഡ്സെറ്റാണ് ഇത് BassHeads 100 എന്ന് പറഞ്ഞൊരു മോഡൽ ഹെഡ്സെറ്റാണ് ഇത്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും അവരുടെ വെബ്സൈറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റിട്ടുള്ളതും ഈ മോഡൽ ഹെഡ്സെറ്റാണ്. നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഏകദേശം 4.5 റേറ്റിങ്ങിന് മുകളിലുള്ള ഒരു ഹെഡ്സെറ്റാണിത്. അപ്പോഴത്തേക്ക് അത് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളത് പറയണമെന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കണം. കൂടെയുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ തുടർന്നിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം നിങ്ങളടുത്ത് പറയണമെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ട്വിറ്ററിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും ലിങ്കും കൂടെ ഇട്ടിട്ടുണ്ടാകും. അതിലും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. പിന്നെ വേറൊന്നും പറയില്ല. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഞാനിത് 399 രൂപയ്ക്ക് ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല മേടിച്ചത്. ഞാനിത് ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ് മേടിച്ചത്. അതിന് 399 രൂപ തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു ബോട്ടെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഒരു കവറിലാണ് വന്നിരിക്കുന്നത്. ഇതിൽ എഴുതിയിരിക്കുന്നത് എൻ്റെ അഡ്രസ്സ്, അവരുടെ അഡ്രസ്സ്, പിന്നെ കൊറിയറിൻ്റെ ആ ട്രാക്കിംഗ് നമ്പറും ആ ഒരു ഡീറ്റെയിൽസ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. നമുക്കിതിപ്പം ഇത് പൊട്ടിച്ച് കാണാം. കണ്ട, ഇതാണ് BassHeads 100 എന്ന് പറഞ്ഞ മോഡൽ ഹെഡ്സെറ്റിൻ്റെ പാക്കിങ്. ഇതിൻ്റെ അകത്ത് ഒരു ഇൻവോയ്സ് ഉണ്ട്. വളരെ ചെറിയ അക്ഷരത്തിലാണ് അവർ എഴുതിയിരിക്കുന്നത്. 399 രൂപേൻ്റെ ബില്ലാണിത്. ഇത് മാറ്റി വയ്ക്കാം. ഈ കവറിൻ്റെ അകത്ത് വേറൊന്നുമില്ല, അതും കൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ട, ഇതാണ് BassHeads 100 എന്ന് പറഞ്ഞൊരു മോഡൽ. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ബോക്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് വൈറ്റ് കളറാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇതിന് വേറൊരു 3 കളറും കൂടെ ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്. അങ്ങനെ 3 കളറും കൂടെ ഉണ്ട്. നല്ലൊരു പാക്കിങ്ങിലാണ് ഹെഡ്സെറ്റ് വന്നിരിക്കുന്നത്. കണ്ട, ഇതിൽ BassHeads 100 എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫ്രീ പൗച്ച് എന്ന് എഴുതിയിട്ടുണ്ട്. സൗണ്ട് ആസ് ഫങ്ക്. പിന്നെ ഇതിൽ എഴുതിയിരിക്കുന്ന വില 999 രൂപയാണ് ഇതിൽ എഴുതിയിരിക്കുന്ന വില. പിന്നെ അതിൻ്റെ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കപ്പം ഇത് പൊട്ടിച്ച് കാണാം. കവർ പൊട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഹെഡ്സെറ്റ് പുറത്തെടുക്കാം. കണ്ട, ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ട, ഇതാണ് അവർ തന്നിരിക്കുന്ന ഒരു ഹെഡ്സെറ്റ്. ഇതിലൊരു പൗച്ച് വന്നിട്ടുണ്ട്. കണ്ട, അത്യാവശ്യം നല്ലൊരു പൗച്ച് തന്നെയാണിത്. കാരണം നമുക്കിത് അകത്ത് വെച്ച് ടൈറ്റ് ചെയ്യാം, കിഴി പോലെയൊക്കെ യൂസ് ചെയ്യാം. കേട്ടോ, ഫുൾ മെഷാണ്, വാട്ടർ പ്രൂഫൊന്നുമല്ല, എയർ കയറുന്ന രീതിയിലുള്ള ഒരു പൗച്ച് തന്നെയാണ് അവർ തന്നിരിക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. കണ്ട, ഇതാണ് ഹെഡ്സെറ്റ്. കണ്ട, വൈറ്റ് കളറാണ്. ഇതിൻ്റെ ബാക്കിൽ കണ്ട, ഞാനിത് നോക്കിയപ്പോഴത്തേക്കും മറ്റേ പരുന്തില്ലേ, ഹോക്ക്, ആ ഹോക്കിൻ്റെ ഇൻസ്പയർ ചെയ്ത മോഡലാണ് ഈ ഹെഡ്സെറ്റ് അവർ പറഞ്ഞിരിക്കുന്നത്. കണ്ട, അങ്ങനത്തെ ഒരു ഡിസൈനാണ് അവർ കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് അവരിത് കൊടുത്തതെന്ന് എനിക്കറിഞ്ഞുള്ള ഒരു എന്നാലും ഒറ്റ നോട്ടത്തിൽ ഇത് കാണുമ്പോൾ എന്ത് പറ്റുമെന്ന് അറിയാമോ? ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ കോഴീൻ്റെ വാ പോലെയാണ് ഇരിക്കുന്നത്. കണ്ട, അവർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഹോക്ക് ഇൻസ്പയർഡ് ഡിസൈൻ എന്നാണ് ഇതിന് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് കോഴി ഇൻസ്പയർഡ് ഡിസൈൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ നല്ലൊരു ഇയർ ബഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ വയേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ നല്ല ക്വാളിറ്റി എന്നല്ല, എന്നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഹെഡ്സെറ്റിലോട്ട് വന്നിരിക്കുന്ന ഈ 2 വയേഴ്സും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട്. ഈ വയേഴ്സ് കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കണ്ട, ഇവിടെ ഒരു ചെറിയൊരു ടാഗിൽ ബോട്ടെന്ന് എഴുതിയിട്ടുണ്ട്. കണ്ട, ഇതിൽ അവർ സ്റ്റിക്കർ ടാഗ് പോലത്തെ ഒരു സംഭവം കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആവശ്യമില്ലാത്ത പോർഷൻസ് വേണമെങ്കിൽ നമുക്ക് മടക്കിയിട്ട് ഇത് വെച്ച് ഇതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ടാഗ് ചെയ്ത് വയ്ക്കാം. അത് നല്ലൊരു സാധനം തന്നെയാണ്. കണ്ട, ഇങ്ങനെ ടാഗ് ചെയ്ത് വയ്ക്കാം. കണ്ട, അപ്പോൾ ആവശ്യമുള്ള ഇത്രയും പോർഷൻ നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്കത് കെട്ടി വയ്ക്കാനൊക്കെ പറ്റും. നമുക്കപ്പം ഇത് വേണ്ട, ഇത് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ അകത്ത് 2 പെയേഴ്സ് ഇയർ ബഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ചിലവർക്ക് ഇത് യൂസ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ഇത് കുറച്ച് വലുതാണ്. അപ്പം അവരുടെ ചെവിക്ക് അനുസരിച്ചുള്ള ഇയർ ബഡ് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് ചെറിയൊരു പേപ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ 1 ഇയർ വാറണ്ടി എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ വാറണ്ടി ക്ലെയിം ചെയ്യാനുള്ള ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ എല്ലാ ബോട്ട് സാധനങ്ങളും വാങ്ങിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവും.
അവരുടെ എല്ലാ പ്രോഡക്ട്സിൻ്റെയും സംഭവങ്ങളാണ് അവർ കൊടുത്തിരിക്കുന്നത്. കണ്ട, ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാക്കിങ്ങിൻ്റെ അകത്ത്. നമുക്കിനി ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് നോക്കാം. കണ്ട, ഇതിലൊരു ബട്ടനും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺസ് ഇതിനില്ല, ഈ മോഡലിനില്ല. കണ്ട, ഇതിന് മൈക്കുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയായിട്ടുള്ള ഒരു മൈക്ക് തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്. നമുക്കിതിൻ്റെ ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ ഫോണിൽ കണക്ട് ചെയ്ത് പാട്ട് കേട്ട് നോക്കട്ടെ. ഈ ബഡ്സിൻ്റെ പിറകിലായിട്ട് ലെഫ്റ്റും റൈറ്റും എഴുതിയിട്ടുണ്ട്. ഇത് ലെഫ്റ്റാണ്, ഇത് റൈറ്റാണ്. അടിപൊളി അടിപൊളി. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ഈ 399 രൂപയ്ക്ക് നല്ല അടിപൊളി ഹെഡ്സെറ്റ് കേട്ടോ, അടിപൊളി. വെറുതെ അല്ല ഇത്രയും റേറ്റിംഗ് ഉള്ളതിന്. കൊള്ളാം കേട്ടോ, കിടിലം ഹെഡ്സെറ്റ്. വർത്താണ് കേട്ടോ, 399 റുപ്പീസിന് ഇത് വർത്താണ്. അടിപൊളി. അത്യാവശ്യം നല്ല ബേസും ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല ക്രിസ്പ്, നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്ന അത്രയ്ക്ക് നല്ല സ്പീക്കേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളത്. നഷ്ടമില്ല, ഒരു നഷ്ടമില്ല. 1 വർഷത്തെ വാറണ്ടി തരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് കോൾ എടുക്കാനും ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, മൈക്കുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹെഡ്സെറ്റ് തന്നെയാണ്. ഇത് വാങ്ങിക്കുന്നവർക്കും എനിക്ക് തോന്നുന്നില്ല നഷ്ടം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്കും നല്ലൊരു ഹെഡ്സെറ്റാണ്. ഈ 399 റുപ്പീസിന് നല്ല ഹെഡ്സെറ്റ് തന്നെയാണ്. വേറെ ഒന്നും പറയില്ല. ഈ ഹെഡ്സെറ്റ് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇഷ്ടപ്പെട്ട നിങ്ങൾ വാങ്ങിക്കുക. ഇത് പക്ഷേ വർത്താണ്. ഞാൻ പറയുന്നത് 399 റുപ്പീസിന് ഇത് വർത്താണ്. നിങ്ങൾക്ക് മേടിക്കാൻ ഇഷ്ടമുള്ളവർ ഇത് മേടിച്ചോ. അപ്പം വേറെ ഒന്നും പറയില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ ഗുഡ് ബൈ ഫ്രം ജിതിൻ. ടാറ്റാ.